യുദ്ധം മുടിച്ച് തിരിച്ചു വന്നപ്പോ ഇവിടെ വേറെ ഒരു ശത്രു വന്ന് തന്റെ ഭാര്യയെയും പിള്ളകളെയും എല്ലാം പിടിച്ചുകൊണ്ട് പോയി. അപ്പൊ ദാവീദ് ചിന്തിച്ചു, ദൈവമേ, എന്റെ പിള്ളകളെ എല്ലാവരും ഞെരിച്ചു കൊന്നിരിക്കാം, തകർത്ത് കളഞ്ഞിരിക്കാം. ഇപ്പിടിപ്പെട്ട സോർവ് വന്നപ്പോഴും ദാവീദ് 8-ാമത് വാക്യത്തിൽ പറയുന്നത്, യഹോവയെ നോക്കി പിന്നെയും കൂപ്പിടുക. நாளிலே, குறிப்பிட்ட வருடத்திலே, குறிப்பிட்ட மாதத்திலே ஆண்டவர் என் பாவத்தை கழுவினார், எனக்கு பாவ மன்னிப்பு நிச்சயம் வந்து விட்டது. அதுதான் ஐயா சபையில் கிடைக்கிற உள்ளான அனுபவம். இயேசு என்று சொன்னாலே பிசாசுகள் நடுங்குகிறது. இயேசு என்று சொன்னாலே வியாதிகள் மாறுகிறது. இயேசு என்று சொன்னாலே மரித்தோர் எழும்புகிறார்கள். காரணம், அவர் உயிரோடு இருக்கிறார்.